നമ്മൾ മെയിനായിട്ട് ആടുകൾക്ക് ഇതന്നെ കേട്ടോ CO3 തീറ്റപ്പുല്ലുണ്ടല്ലോ. ഇതാണ് മെയിനായിട്ട് നമ്മൾക്ക് ആടുകൾക്ക് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ പുല്ല് ഒരു 10 സെൻറ്റിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ആടുകളെ വളർത്തുന്ന ആളുകൾക്ക്. ഇപ്പം നമ്മളടുത്ത് 2 ആടുകളാണ് ഉള്ളത്. ഒന്ന് നമ്മളെ പഴയ ഡോറ, അത് ചെനയാണ്, നിറച്ചെനയാണ്. ഏകദേശം പ്രസവിക്കാറായിട്ടുണ്ട്. ഏകദേശം 2 ദിവസം കൊണ്ട് ഇത് പ്രസവിക്കാനായിട്ടുണ്ട്. അകിടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 3ാമത്തെ പ്രസവമാണ് ഈ ആട്. ഇത് നമ്മളെ ഫാമിൽ ഇവിടെ ജനിച്ച് വളർന്ന ആടാണ്. നല്ല പാലൊക്കെ ഉള്ള ഒരു ആടാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പാലിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഒരു ആടാണ്. ഒരു 7 ഗ്ലാസ് പാല് കിട്ടുമെന്നൊക്കെ പറഞ്ഞ്, പക്ഷെ ഒരു 5 ഗ്ലാസ് പാലൊക്കെ ഞാൻ ഇപ്പോൾ ഇതിന് കറക്കുന്നുണ്ട്. അപ്പോൾ കച്ചവടക്കാർ പറയുമല്ലോ അത് എങ്ങനെയായാലും അത്ര കിട്ടണമെന്നില്ല. ഒരു 5 ഗ്ലാസ് പാലൊക്കെ കറക്കുന്നുണ്ട്. ഇനി കൂട് മാറിയതുകൊണ്ടാണോ അതും അറിയില്ല. ഏതായാലും കുഴപ്പമില്ല, നല്ല ആടാണ്, വലിയൊരു ആടാണ്. അപ്പോൾ ഇതിന് നമുക്ക് നല്ല ബീറ്റലിനെ കൊണ്ടൊക്കെ ക്രോസ് ചെയ്യുകയാണെങ്കിൽ നല്ല വലിയ കുട്ടികളെ നമുക്ക് കിട്ടും. നല്ല സൈസുള്ള ഒരു ആടാണ്. ഏകദേശം ഒരു 45 കിലോ ബോഡി വെയിറ്റ് വരും. 45 കിലോ ബോഡി വെയിറ്റ് തന്നെ വലിയൊരാടാണ്. ഇതും തന്നെ 3 പ്രസവം കഴിഞ്ഞു. ഇനി 4ാമത്താണ് ഇനി ചേനാവുമ്പോൾ. വലിയ ആടാ. ഏകദേശം ഒരു 45 കിലോ 50 കിലോ ബോഡി വെയിറ്റ് തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ 2 ആടാണ് ഇപ്പോൾ നമ്മളെ ഫാമിലുള്ളത്. നമ്മളെ പഴയ കൂടാട്ടാ. നമ്മൾ വീഡിയോ ചെയ്തിരുന്നു നമ്മൾ ഈ കൂട് ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ കുറേ അപ്പുറത്തായിരുന്നു നമ്മളെ കൂടൊക്കെ കിട്ടിയിരുന്നത്. അവിടെ വീട് പണി ആയതുകൊണ്ട് ഇങ്ങോട്ട് മാറ്റിയതാണ്. അപ്പോൾ നമ്മളെ ഫാമിൽ പുതുതായിട്ട് പണിയാൻ പോകുന്ന ആട്ടിൻകൂടിൻ്റെ ഒരു തറ കെട്ടിയിട്ടുള്ള ആട്ടത്. ഇത് ഏകദേശം ഒരു കൂട് 4-6 സൈസിലാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ 4 കൂടുണ്ട്. ഇപ്പം നമ്മൾ ആട്ടിൻകൂട് ഒരെണ്ണേ ഉള്ളൂ, അത് അവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൂട് പണിതതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇപ്പോൾ കാണാത്തവരുണ്ടാവും. അതിൻ്റെ ഈ കൂടുണ്ടാക്കുന്നതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. ഇത് നല്ല സുഖാട്ടോ. കാരണം ഞാൻ ഇതിൽ വിടാതെ നിർത്തുന്ന ആടുകളാണ്. അതായത് നല്ല സൈസ് ഉണ്ട്. ഒരു സൈഡിക്ക് 6 അടി 4 അടി. ഇതിൽ ശരിക്കും ഒരു ആടിന് സുഖമായിട്ട് നിർത്താം. വിടാതെ നിർത്തുമ്പോൾ നമ്മൾ ഒരാട് നിർത്താൻ പാടുള്ളൂ. ഇതിൽ ശരിക്കും നാടനാടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 4-5 ആടിന് നിർത്താം ഒരു കൂട്ടിൽ. പിന്നെ പുല്ലോട് ഇതിലിട്ട് എത്രയും നമുക്ക് ഇതിൽ നിറച്ചിട്ട് ഇവിടെ ലോക്ക് ചെയ്ത് വെക്കാം. ഈ കുട്ടികളൊക്കെ ഉണ്ടായി കഴിഞ്ഞാലും എന്താ പറയുക, പുറത്തേക്ക് ചാടുന്ന ആ പ്രശ്നങ്ങളൊന്നുമില്ല. ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാം. നമ്മൾ മെയിനായിട്ട് ആടുകൾക്ക് ഇതന്നെ കേട്ടോ, CO3 തീറ്റപ്പുല്ലുണ്ടല്ലോ. ഇതാണ് മെയിനായിട്ട് നമ്മൾക്ക് ആടുകൾക്ക് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ പുല്ല് ഒരു 10 സെൻറ്റിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല ആടുകളെ വളർത്തുന്ന ആളുകൾക്ക്. മറ്റേ നമ്മൾ തീറ്റ തേടി പോകുമ്പോഴാണ് ഈ ആട് വളർത്തൽ നമുക്ക് എന്താ പറയുക ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുക. പിന്നെ തന്നെ ഓവറായിട്ടുള്ള നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന തീറ്റകളൊന്നും കൊടുക്കാതിരിക്കുക. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ആട് വളർത്തൽ ലാഭകരമാക്കാം. ഈ ഒരു കൂട് ഇപ്പം നമുക്ക് 2 ആടിനാക്കാനേ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ഇതിനോട് ചാരിയിട്ട് ഇവിടെ വലിയൊരു കൂട് നിർമ്മിക്കാൻ പോകുന്നത്. ഈ കൂട് നമ്മൾ ഉണ്ടാക്കുന്ന വെച്ചാൽ നമ്മളടുത്ത് ഇവിടെ ഒരു പഴയൊരു കോഴിക്കൂട് ഉണ്ടായിരുന്നു. റീവർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് കൊടുന്ന് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ഇത് തുടർച്ചയായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളെ ഫാമിൽ ഇവിടെ നമ്മൾ വലിയൊരു കൂടുണ്ടായിരുന്നു, ഇരുമ്പിൻ്റെ ഒരു കൂട്. അപ്പോൾ അതാണ് ഇനി നമ്മൾ ആട്ടുംകൂടായിട്ട് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതൊക്കെ നമ്മളെ കോഴികൾ ഇതാ എന്നിട്ട് അയച്ചു മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു കൂടാണ് ഇനി നമ്മൾ ആട്ടുംകൂടായിട്ട് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നല്ല ഉറപ്പുള്ള പട്ടിയിൽ ചെയ്തിട്ടുള്ളതാണ്. നല്ല ഉറപ്പ്. ഇനി കുറച്ചും കൂടി വർക്ക് തീമ വരും. ഇതാണ് നമ്മൾ അങ്ങോട്ട് സെറ്റ് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മളെ പ്രാവുകൾ, അതുപോലെ പ്രാവുകളൊക്കെ മുകളിലാണ്. പിന്നെ താഴെയാണ് നമ്മളെ ബ്രൂഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോ ഇത് ബട്ടൻ കോയിൽ, ഫാൻസി കാട ബട്ടൻ കോയിൽ. ഏവിയറിയിലൊക്കെ കൂടുതൽ ആളുകൾ കൊണ്ടുപോകുന്നത് ഏവിയറിയിലൊക്കെ ഇടാണ്. ബേർഡ്സ്, ഫിഞ്ചസ്, അതുപോലെ ബേഡുകളൊക്കെ കഴിച്ചതിന് ഫുഡ് വേസ്റ്റ് ഉണ്ടാവില്ല,
അതൊക്കെ ഇവർ എന്താ പറയുക ക്ലിയർ ആക്കും, തേനൻ്റെ വേസ്റ്റ് അങ്ങനത്തെ ഒക്കെ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത് കൂടുതലും ആളുകൾ ഈ ഫാൻസി കാറിനെ കൊണ്ടുപോകുന്നത്. പിന്നെ കോഴികൾ, ഫാൻസി കോഴിയുടെ കുട്ടികൾ, സിൽവർ ലൈസ്, ഇതൊക്കെ നമുക്ക് എന്താ പറയുക സെയിലിനുള്ളതാണ്. അപ്പോൾ കൂടുതൽ എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്യാം.